ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നു. ഹലോ, ഹലോ, ഡോക്ടർ ലൈവ് ആണ്, ഡോക്ടറോട് സംസാരിച്ചോളൂ. ഓ സാറേ, ഞാൻ അല്ലൈനിൽ നിന്ന് കബീറാണ് വിളിക്കുന്നത്. കബീർ, എനിക്ക് എനിക്ക് ജലദോഷം തുമ്പല് സ്ഥിരമായിട്ട് നാട്ടിൽ പോകുമ്പോ മാത്രമുള്ളൂ. ഓക്കെ, ഗൾഫിൽ വരുമ്പോ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ നാട്ടിൽ ചെന്നാ കണ്ണു ചൊറിച്ചല്, മൂക്കടപ്പ്, തുമ്മല് ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ട്. രാത്രി വലിയ കുഴപ്പമില്ല, രാവിലെ ആണ് കൂടുതൽ ബുദ്ധിമുട്ട്. വെളിയിലോട്ട് ഇറങ്ങുമ്പോഴാണോ വീട്ടിനകത്ത് ആണോ കൂടുതൽ പ്രശ്നം? അല്ലല്ല, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോ സാധാരണ മൂക്കടപ്പ് ഉണ്ടാവും, പിന്നെ അവിടുന്ന് തുമ്മലായി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില ദിവസം ഫുള്ള് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് തുമ്പും. ഓക്കെ, അപ്പൊ നമ്മൾ ഏതെങ്കിലും ലിവോസെറ്റോ ഏതെങ്കിലും അലർജി ടാബ്ലറ്റ് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ, രാത്രി കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ കണ്ണ് ചൊറിച്ചലും സാധാരണ എപ്പോഴും കൂടുതലായിട്ടുണ്ടാവും. ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അലൈനിലായിട്ട് എത്ര വർഷമായി? അലൈനില് 20 വർഷമായി. അപ്പൊ അതിന് മുമ്പ് നാട്ടിലുണ്ടായിരുന്നപ്പോഴും ഇതുണ്ടായിരുന്നു പ്രശ്നം? മുൻപ് ഇതേപോലെ തന്നെ നാട്ടിൽ, ഇവിടെ വരുമ്പോ കുറച്ച് ആളൊക്കെ നാട്ടിൽ നിന്ന് വന്നൊരു ബുദ്ധിമുട്ടുണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ ക്ലിയർ ആവും, ഒരു കുഴപ്പമുണ്ടാവില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അലർജി എന്ന് പറയുന്നത് ഏതൊരു ഒരു പ്രത്യേക ഒരു പർട്ടിക്കുലർ വസ്തുവിനോടുള്ള നമ്മുടെ അലർജിയാണ്. ഒരുപക്ഷെ നാട്ടിലെ ഹ്യൂമിഡ് ആയിട്ടുള്ള ക്ലൈമറ്റും ഇവിടുത്തെ പൊല്യൂഷനോട് എന്തിനാ നമുക്കറിയില്ല, അത് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അതിനോടുള്ള അലർജി കൊണ്ടായിരിക്കാം നാട്ടിൽ വരുമ്പോൾ മാത്രം വരുന്നത്. അപ്പോൾ അലൈനിൽ എയർ കണ്ടീഷൻ ക്ലൈമറ്റിൽ വലിയ പൊല്യൂഷൻ ഇല്ലാത്തൊരു എൻവയോൺമെൻറ്റിൽ കബീറിന് പ്രശ്നം ഇല്ലാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ അത് നാട്ടിൽ വരുമ്പോൾ നമുക്കൊരു അലർജി ടെസ്റ്റിംഗ് നടത്തിയാൽ എന്തിനാണ് അലർജി എന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതുമായിട്ടുള്ള കോണ്ടാക്റ്റ് അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്താൽ നമുക്ക് നല്ലൊരു പരിധിവരെ അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഡോക്ടർ, ഇപ്പൊ ഈ ജലദോഷം സാധാരണഗതിയിൽ നമ്മൾ കാര്യമാക്കാതെ എടുക്കും, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇതങ്ങ് മാറിപ്പോ, എപ്പോഴാണ് ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമാണ് അല്ലെങ്കിൽ അലർജിക് റൈനൈറ്റിസ് പോലുള്ള അസുഖമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അലർജിക് റൈനൈറ്റിസ് അത് പെട്ടെന്ന് വരുന്ന അക്യൂട്ട് ആവാം, അല്ലെങ്കിൽ അത് ക്രോണിക് പഴകിയതാവാം. ഈ അലർജിക് റൈനൈറ്റിസ് പഴകാനായിട്ട് ഒരു ഇട വരുത്തരുത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടാബ്ലറ്റിൻ്റെ അതുപോലെ തന്നെ അതിനേക്കാൾ എഫക്റ്റീവ് ആയിട്ടുള്ള നേസൽ സ്പ്രേസ് ഒക്കെ അവൈലബിൾ ആണ് ഇപ്പോൾ. അത് നമ്മൾ ഉപയോഗിച്ച് അലർജി കഴിവതും കൺട്രോൾ ചെയ്ത് നിർത്തുക. പിന്നെ എന്താണ് അലർജി ഉണ്ടാക്കുന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് അത് അവോയ്ഡ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല അതിൻ്റെ ചികിത്സാ രീതി. പിന്നെ അതും മനസ്സിലാകാതെ പിന്നെയും അലർജി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ മൂക്കിനകത്ത് നേരത്തെ ഒരു ആൾ വിളിച്ചതുപോലെ അത് പോളിപ്പാകാനും അത് ക്രോണിക്കായിട്ട് സൈനസൈറ്റിസ് ആകാനും അത് തിരിച്ചു പോകാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ട് വരാം. ആ സ്റ്റേജിലോട്ട് വരാതെ നമ്മൾ സൂക്ഷിക്കണം, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് പിന്നെ അത് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് പോലുള്ള റാഡിക്കലായിട്ടുള്ള എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ഈ അക്യൂട്ടും ക്രോണിക്കും ആയിട്ട് ഉണ്ടെന്ന് പറഞ്ഞു, രണ്ട് തരത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആദ്യം അക്യൂട്ടായിട്ട് വന്നിട്ട് അത് ക്രോണിക് ഒരു സ്റ്റേജിലേക്ക് പോവുകയാണോ ചെയ്യുന്നത്, അതോ ഈ അക്യൂട്ട് സ്റ്റേജിൽ തന്നെ അത് ചികിത്സിച്ച് ഭേദമാക്കാം? അക്യൂട്ട് സ്റ്റേജ് തന്നെ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ അത് ക്രോണിക്, അതായത് തിരിച്ചു പോകാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ട് പോവുകയല്ല. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ ഡോക്ടർ, ലൈവ് ആണ്, സംസാരിച്ചോളൂ. സുരേന്ദ്രൻ, മലപ്പുറത്ത് നിന്ന്. ഈ പിന്നെ എനിക്ക് 40 വയസ്സായി, ഒരു 10-25 വയസ്സ് മുതലേ ഈ തുമ്മല് തുമ്മലുണ്ട്. അത് ഇപ്പോ പിന്നെ കുറച്ചായി ഇങ്ങനെ ശ്വാസം മുട്ടായി മാറുന്നുണ്ട്. ആസ്മയുണ്ടോ? ആസ്മ ഇപ്പൊ കുറച്ചായിട്ട് ഒരു രണ്ടുകൊല്ലായിട്ട് കുറേശം ഇങ്ങനെ ഉണ്ടേ. ഓക്കെ, അപ്പൊ അത് അലർജി ആണ്, അലർജിക്ക് ആസ്മയാണത്. അത് അലർജി ഈ ട്രീറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ആസ്മ അത് ഇങ്ങോട്ട് ട്രീറ്റ് ചെയ്യണം. അലർജി, മൂക്കിലെ അലർജി നമ്മൾ തത്സമയം ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഇനിയും പഴകി ആസ്മ ആയിട്ട് മാറുന്നതിന് മുമ്പ് തന്നെ ഇത് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് അത് അവോയ്ഡ് ചെയ്യാവുന്നേ ഉള്ളൂ ആസ്മ ആവുന്നത്. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഹലോ, ഡോക്ടർ ലൈവ് ആണ്, ഡോക്ടറോട് സംസാരിച്ചോളൂ. ഡോക്ടറെ, എനിക്ക് ഭയങ്കര ജലദോഷമാണ്, പൊടി ഒട്ടും അടിക്കാൻ മേല, ഈ തൊണ്ട ചൊറിച്ചിലും കണ്ണുകടിയും അതെല്ലാം ഉണ്ടേ, ഭയങ്കര തുമ്മലും എല്ലാമാണ്. എവിടുന്നാ വിളിക്കുന്നത്? കുമ്മിളിന്ന്. ഓക്കെ, കുമ്മിളിയിൽ ഇപ്പം പൊടി ഇല്ലാത്ത സമയല്ലേ, മഴക്കാലല്ലേ? പൊടി ഇല്ലാത്ത സമയാണ്, എന്നാലും കിടക്കാൻ നേരം ഈ ബെഡിന്റെ പൊടിയൊക്കെ അടിക്കുമ്പോ അപ്പഴേ ജലദോഷമാ. അപ്പൊ അതന്നെ ബെഡിന്റെ ബെഡ് എല്ലാ ആഴ്ചയും അത് മാറ്റണം, ഷീറ്റ്സ് മാറ്റണം. അപ്പൊ എന്നാലും ഉണ്ടോ? എന്നാലും ഉണ്ട്. വീട്ടിലെ ക്ലീനിങ് അല്ല ചെയ്യുന്നേ? ക്ലീനിങ് എല്ലാം
അത് അവോയ്ഡ് ചെയ്യാം. അഥവാ അത്യാവശ്യമാണ് വേറെ ആരെ ഏൽപ്പിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മൂക്കിനകത്ത് ഒരു ഫേസിലൊരു മാസ്കോ അല്ലെങ്കിൽ ഒരു ടൗല് കെട്ടിയിട്ട് ചെയ്യുക. അപ്പോൾ പൊടിയാണെന്ന് അറിഞ്ഞാൽ അതത്രയും പലർക്കും എന്താണെന്ന് അറിയാത്തൊരു സ്റ്റേജാണ്, അവർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. പബിതയ്ക്ക് അറ്റ്ലീസ്റ്റ് അറിയാമല്ലോ പൊടിയാണെന്നുള്ള, അപ്പോൾ അത് അവോയ്ഡ് ചെയ്യുക അത്രേ ഉള്ളൂ. വീട്ടിലെ ജോലി വേറെ ആരെല്ലാം ഏൽപ്പിക്കാൻ പറ്റില്ലാത്ത സ്ത്രീ ആണെങ്കിൽ മൂക്കിൽ എന്തെങ്കിലും ഒരു ഫേസിലൊരു ടൗലോലും കെട്ടി പൊടിയായിട്ടുള്ള കോൺടാക്ട് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക. ഭവിതയ്ക്ക് ഇനി സുഖമായി, അപ്പോൾ വീട്ടിലെ പണിയൊന്നും ഇനി ചെയ്യേണ്ടി വരില്ല തോന്നുന്നുണ്ട് അല്ലേ. ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരിടവേള കൂടി. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, ഒരു എനിക്ക് പിന്നെ എപ്പോഴും പിന്നെ തുമ്മൽ ജലദോഷം തുമ്മലാണ്. അതെ. പിന്നെ ആഴ്ചയിൽ ഇടക്കിടക്ക് ആഴ്ചയിൽ ഒന്നും രണ്ടു മൂന്ന് ദിവസം അങ്ങനെ വരിക. രാത്രിയാണ് വരുന്നത്. ആഴ്ച രണ്ടു മൂന്ന് ദിവസം ഉള്ളു അല്ലേ? ആഴ്ച രണ്ടു മൂന്ന് ദിവസം എന്നാ പിന്നെ മഴ കൊണ്ട് എപ്പോഴും ഉണ്ടാവും. മഴ മഞ്ഞൊന്നും തീരെ കൊള്ളാൻ കഴിയില്ല. ഓക്കെ. ഒരു ദിവസം രാത്രി മഞ്ഞുകൊണ്ട് തന്നെ രണ്ടു ദിവസം തുമ്മലും ഒരു ജോലി എടുക്കാൻ കഴിയുന്നില്ല. ഞാൻ ഡോക്ടറെ കാട്ടിയാണ്. ഗുളികയേക്കാൾ നല്ലത് നേസൽ സ്പ്രേസ് അവൈലബിൾ ആണ് ഇപ്പോൾ. അത് ഡോക്ടറോട് പറഞ്ഞാൽ ഡോക്ടർ എഴുതി തരും, പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് പഫ് അടിച്ചിട്ട് ഉറങ്ങുന്ന നല്ല, പ്രധാനമായിട്ട് ഈ ഒരു ക്ലൈമറ്റിൽ ഈ മഴയും മഞ്ഞും ഉള്ള സമയത്ത് അത് ഒരു ഉപയോഗിച്ചാൽ വളരെയധികം ആശ്വാസം കിട്ടും. അങ്ങനെ അത് നീട്ടിക്കൊണ്ട് പോകാൻ പാടില്ല ഇങ്ങനെ അലർജി. അത് വന്നാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസും ക്രോണിക്കും ആവും. അത് അതുകൊണ്ട് കഴിയതും പെട്ടെന്ന് തന്നെ നല്ലൊരു ENT സർജനെ കണ്ട് ഈ സ്പ്രേസ് ഉപയോഗിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് അടിക്കുന്നതായിരിക്കും നല്ലത്. ഡോക്ടർ, ആസ്മ, അലർജി, ആസ്പിരിൻ ഈ മൂന്ന് ഘടകങ്ങളും ചേർന്ന് വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ, എന്താണ് ഈ അവസ്ഥയുടെ പ്രത്യേകത? അത് സാംറ്റേഴ്സ് ട്രയഡ് എന്ന് പറയും. അതായത് ഈ മൂന്നും കൂടെ വരുന്ന രോഗികളുടെ അലർജി വളരെ സിവിയർ ആയിരിക്കും. ആസ്മ, ആസ്പിരിൻ അലർജി ആൻഡ് അലർജിക് റൈനൈറ്റിസ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പലപ്പോഴും കണ്ടുവരുന്നത് ഈ പല ചികിത്സകളും അങ്ങനെ ഏൽക്കുകയല്ല, ശരിക്കും ഏൽക്കില്ല. അപ്പോൾ അത് പിന്നീട് അവർക്ക് ഈ മൂക്കിൽ ദശ വളരാനും മൂക്ക് കംപ്ലീറ്റ് ബ്ലോക്കാവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പം അത് സാധാരണ അലർജിയിലും ഈ പ്രശ്നങ്ങൾ വരാം, അലർജി ഇപ്പോൾ പോളിപ്സ്. പക്ഷേ ഇങ്ങനെയുള്ളവർക്കാണ് അതിനുള്ള സാധ്യത വളരെയധികം കൂടുതൽ. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികൾക്ക് നമ്മളിപ്പോൾ സാധാരണ ഈ മൂക്കിൽ ദശ വളരുമ്പോൾ ചെയ്യുന്നത് ശസ്ത്രക്രിയ, ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി എന്ന് പറഞ്ഞ ഒരു കീഹോൾ സർജറിയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സാംറ്റേഴ്സ് ട്രയഡ് എസ്പെഷ്യലി ഉള്ളവർക്ക് ആ ഒരു ലിമിറ്റഡ് സർജറി കൊണ്ട് ചിലപ്പോൾ ഭേദമാവണമെന്നില്ല. അപ്പോൾ അതിന് റാഡിക്കൽ സർജറി, അതായത് മൂക്കിനകത്തുള്ള ആ സൈനസുകളെല്ലാം കംപ്ലീറ്റ് ഡ്രില്ല് ചെയ്ത് തുറന്നു വെച്ചിട്ട് മോഡിഫൈഡ് ലോത്രോപ്പ് സർജറി എന്ന് പറയും, അത് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് ചെയ്ത് കംപ്ലീറ്റ് സൈനസുകളൊക്കെ തുറന്നിട്ട് മൂക്കിനകത്തെല്ലാം ചെയ്തിട്ട് അതിനുശേഷം മൂക്കിനകത്ത് ഈ ലൈനി ഉപ്പുവെള്ളത്തിനകത്ത് മരുന്ന് മിക്സ് ചെയ്തിട്ട് അടിക്കുകയാണെങ്കിൽ ഈ സാംറ്റേഴ്സ് ട്രയഡ് ഉള്ളവർക്ക് പോലും പിന്നെയും അത് ദശ വളരാതെ അവോയ്ഡ് ചെയ്യാനുള്ള ഒരു പുതിയ ഒരു ശസ്ത്രക്രിയ ആണ് ഇത്, മോഡിഫൈഡ് ലോത്രോപ്പ് സർജറി. ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഉണ്ട് ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ ഡോക്ടർ ലൈവ് ഇവിടെ അവസാനിക്കുന്നു. നാളെ 2:30 വീണ്ടും കാണാം. നമസ്കാരം.